ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതരാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ. ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിന്നിതി നാമിനേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിന്റെ 6ാമത്തെ അധ്യായം 1ാമത്തെ ഭാഗമാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പം കഴിഞ്ഞ അധ്യായ കർമ്മയോഗമായിരുന്നു. അതിൽ കർമ്മത്തിന്റെ പ്രാധാന്യമാണ് പ്രത്യേകമായിട്ട് പറഞ്ഞത്. ആരാണ് സന്യാസി, ആരാണ് യോഗി, കർമ്മയോഗാണോ സന്യാസാണോ നല്ലത് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വളരെ പക്വത വന്നിട്ട് നാമജപത്തിലൂടെയും അതിന്റെ ചിട്ടവട്ടങ്ങളിലൂടെയൊക്കെ മനസ്സ് സ്വാധീനത്തിലായവർക്കാണ് സന്യാസം ഉള്ളത്. അതല്ലാതെ അങ്ങോട്ട് എത്തനേ ഉള്ളൂ എന്നുള്ള ആൾക്കാർക്ക് നല്ലത് കർമ്മയോഗാണ് എന്ന് പറഞ്ഞു. കർമ്മം അതിന്റെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതാണ് കർമ്മയോഗം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു സാഖ്യയോഗത്തിലൂടെയും ജ്ഞാനയോഗത്തിലൂടെയും കർമ്മയോഗത്തിലൂടെയും ഒക്കെ എല്ലാവരും എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എല്ലാവരും എത്തിച്ചേരുന്ന സ്ഥലം ഒന്ന് തന്നെയാണ്, ഭഗവാന്റെ പാദങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മൾ എങ്ങനെ വേണം ഓരോ കാര്യവും ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ കുടുംബ ബന്ധങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ പത്മപത്രമിവ അംബസ എന്ന് പറഞ്ഞു. വെള്ളം താമരയുടെ ഇലയിലുള്ള പോലെ വല്ലാതെ നനയ്ക്കാതെ, നമ്മളെ വല്ലാതെ പിടിച്ചു വലിക്കാതെ, അതിൽ ഉൾപ്പെടുത്താതെ, കാരണം അത് നമ്മളുടെ ജ്ഞാനത്തിനെ അജ്ഞാനമാകുന്ന ഭൗതികത കൊണ്ട് വന്ന് മൂടുന്നു പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? സംഘം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നവദ്വാരേ പുരേ, 9 വാതിലുകളുള്ള 9 കവാടങ്ങളുള്ള വലിയൊരു പട്ടണത്തിന്റെ ഉള്ളിലാണ് ദേഹി ആത്മാവ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് നമ്മൾ അറിയാത്തത് നമ്മളുടെ കണ്ണുകളെ മായ വന്ന് മൂടിയിട്ടുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞു.
പിന്നെ എങ്ങനെ കാണണം എല്ലാവരെയും എന്ന് പറഞ്ഞു. വിദ്യാവിനയ സമ്പന്നെ സുനിജൈവ സ്വഭാഗേജ പണ്ഡിത സമദർശിന. സമമായിട്ട് കാണണം എല്ലാവരെയും എന്ന് പറഞ്ഞു. ആ ശ്ലോകം ഒന്നും പ്രധാനപ്പെട്ടതാണ്, അതാരെങ്കിലും ഒന്ന് ചൊല്ലണം. വിദ്യാവിനയ സമ്പന്നെ എന്നുള്ളത് 5-ാം അധ്യായത്തിലെ 18-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഹവിഗസ്തിനി സുനിചൈവ സഭാഘേ പണ്ഡിത സമദർശിനഃ. ഹരേ കൃഷ്ണ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ സമദർശിത്വമാണ് ഏറ്റവും വലുത്. പണ്ഡിതൻ, അറിവുള്ളവൻ, ജ്ഞാനമുള്ളവൻ എന്ന് പറഞ്ഞു. പിന്നെ സർവഭൂതഹിതേരത എന്ന് പറഞ്ഞു. ഭൂമിയിലുള്ള എല്ലാവർക്കും നല്ലത് വരണേ, ഹിതം വരണേ, അവര് ആഗ്രഹിക്കുന്നത് വരട്ടെ, അല്ലെങ്കിൽ അവർക്ക് എന്താണോ നല്ലത് അത് ഭഗവാൻ വരുത്തട്ടെ എന്നുള്ളത് പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞ, ബാഹ്യസ്പർശേഷു പുറമേയുള്ള സ്പർശം തുടങ്ങിയിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളില് നമ്മൾ അസംഗമാവണം എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ആവുമ്പോ ഉള്ളിൽ തന്നെ നമുക്ക് സുഖിയായിരിക്കാം. യോ അന്തസുഖോ അന്തരാരാമ, ഉള്ളിൽ തന്നെ നമ്മൾ ആത്മാരാമനായിരിക്കും. അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ ജ്യോതി പ്രകാശം തെളിയും. ഹൃദയം എന്ന് പറഞ്ഞാല് ഈ രക്തം പമ്പ് ചെയ്യണ 4 അറകളുള്ള ആ ഹൃദയമല്ല, മനുഷ്യ മാംസബദ്ധമായിട്ടുള്ള ഹൃദയമല്ല, വലത്തെ ഭാഗത്താണ് എന്നാ പറയാ ആധ്യാത്മിക ഹൃദയം. പിന്നെ പറഞ്ഞു കാമക്രോധങ്ങളെ അകറ്റണം, യഥചേതസാവണം, അന്തർമുഖരാവണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം ശാന്തി മന്ത്രം പറഞ്ഞു. ഏറ്റവും എങ്ങനെയാണ് ശാന്തി കിട്ടുക? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. സുഹൃത്തായിട്ട്, സർവഭൂതങ്ങളുടെയും സുഹൃത്തായിട്ട് നമ്മൾ ഭഗവാനെ കാണണം എന്ന് പറഞ്ഞു. എല്ലാ യജ്ഞ തപസ്സുകളും ഭഗവാനിലേക്കാണ് എത്തണത്. എല്ലാ ഈശ്വരന്മാരിൽ വെച്ച് മഹാ ഈശ്വരനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. സർവഭൂതങ്ങളുടെയും സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ. പിന്നെ ഇനി 6-ാമത്തെ അധ്യായമാണ് ധ്യാനയോഗം, ആത്മസംയമ യോഗം. ധ്യാനത്തിന്റെ പ്രാധാന്യം, എങ്ങനെ ധ്യാനം ചെയ്യണം, എങ്ങനെ ഇരിക്കണം, എന്തൊക്കെ വിചാരിക്കണം എന്നൊക്കെയാണ് ഇവിടെ ഭഗവാൻ പറയണത്. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി സന്യാസി ച യോഗി ചാക്രിയ. ആരാണ് സന്യാസി അല്ലെങ്കിൽ യോഗി? രണ്ടും ഒരാൾ തന്നെയാണ്. അനാശ്രിത കർമ്മഫലം വായിക്കുമ്പോ തന്നെ അറിയാനില്ലേ? കർമ്മഫലത്തിന് അനാശ്രിത, ആശ്രയിക്കാതെ ഇരിക്കണം, കർമ്മം ചെയ്യണം. അതായത് നമുക്ക് തന്നിട്ടുള്ള വിധി, നമുക്ക് തന്നിട്ടുള്ള എല്ലാ കർമ്മവും നമ്മൾ തന്നെ ചെയ്യണം. പക്ഷെ എന്ത് പാടില്ല? കർമ്മഫലം അനാശ്രിത, കർമ്മഫലം ആശ്രയിക്കരുത്, ആഗ്രഹിക്കരുത്. കാര്യം കർമ്മ കരോതിയ, ആരാണോ കാര്യം കർമ്മ കാര്യം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്, ചെയ്യേണ്ടുന്ന നമ്മളുടെ ഉത്തരവാദിത്തമായിട്ടുള്ള കർമ്മങ്ങൾ, പ്രവൃത്തികൾ ചെയ്യുന്നത്. ആരാണോ നമ്മളെ ഭഗവാൻ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യവും കർമ്മഫലം ആശ്രയിക്കാതെ ചെയ്യുന്നത്, അയാളാണ് ആര്? അദ്ദേഹമാണ് സന്യാസി ച യോഗി ച, യോഗിയും സന്യാസിയും അങ്ങനെയുള്ള ആളാണ്. അനാശ്രിതമായ കർമ്മഫലത്തോടുകൂടി, കർമ്മഫലം ആഗ്രഹിക്കാതെ കാര്യം കർമ്മ കരോതിയ, ചെയ്യാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത് എന്താണോ അത്, അല്ലാതെ വേറുള്ളവരുടെ കർമ്മങ്ങൾ പോയി ചെയ്യാൻ പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് തലയിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന വേണം. അതൊന്നും ഒഴിഞ്ഞു മാറി സന്യാസിയാവാൻ പോണെന്നല്ല ഭഗവാൻ പറയണത്.
ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അനാശ്രിത കർമ്മഫലം, ബലത്തിനായിട്ട് വല്ലാതെ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആളാണ് സന്യാസി അല്ലെങ്കിൽ യോഗി. അതല്ലാതെ അവസാനത്തെ വാചകം പ്രധാനപ്പെട്ടതാണ്. ന നിരഗ്നിർ ന ച അക്രിയ. നിരഗ്നിർ എന്ന് പറഞ്ഞാൽ അഗ്നിഹോത്രങ്ങളൊക്കെ ഞാനിപ്പോ ചെയ്യുന്നുണ്ട്, ഇനി അതൊന്നും ചെയ്യണില്ല, ഒരു കർമ്മവും ചെയ്യണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് സന്യാസിയാവണം, ഒക്കെ ഞാൻ ത്യജിച്ചു, ഇനി അഗ്നിഹോത്രവും ചെയ്യണില്ല, പൂജയും ചെയ്യണില്ല, ഞാൻ ഭഗവാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ധ്യാനം മാത്രം ചെയ്യാണ്. അങ്ങനെ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. ന ച അക്രിയ, ഒരു കർമ്മവും ചെയ്യാതെയും ഇരിക്കണ്ട. കർമ്മങ്ങളെ ഉപേക്ഷിക്കുകയും വേണ്ട, അഗ്നിഹോത്രാദികൾ ഉപേക്ഷിച്ച് ഞാൻ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുകയും വേണ്ട. അതല്ല ശരിക്കുള്ള സന്യാസി. ആരാണ്? ചെയ്യേണ്ടതെല്ലാം ചെയ്യുകയും വേണം, കർമ്മഫലം ഉപേക്ഷിക്കുകയും വേണം. അങ്ങനെയുള്ള ആളാണ് സന്യാസി ച യോഗി ച. സന്യാസിനും യോഗിനും പറയണത് അവരെയാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ ഒരു അംശമാണ്, നമ്മളുടെ ശരീരത്തിന്റെ ഒരു അംശമാണ് നമ്മളുടെ കണ്ണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം. അപ്പൊ കണ്ണില് അറിയാതെ നമ്മളുടെ ഒരു വിരല് കൊണ്ടാല് മറ്റുള്ള വിരലുകളെല്ലാതും, മറ്റുള്ള എല്ലാ ശരീരഭാഗവും അതിനായിട്ട് ശ്രദ്ധിക്കും, അതിനെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അല്ലാണ്ട് ഈ വിരലല്ലേ കുത്തിയതെന്നുള്ള ദേഷ്യഭാവം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ഭഗവാന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ എന്ത് ചെയ്താലാണോ ഭഗവാന് സന്തോഷം ഉണ്ടാവുക, അതുപോലെ നമ്മൾ പ്രവർത്തിക്കണം. അപ്പോഴാണ് നമ്മളുടെ മനസ്സിൽ ഒരു തൃപ്തി ഉണ്ടാവുക. ഭഗവാന് എന്തുകൊണ്ടാണോ സന്തോഷം ഉണ്ടാവുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില സന്യാസികളെല്ലാം സന്യാസ മനസ്കര്, ഭഗവാനിലേക്ക് എത്താൻ ഇതാണ് വഴിയെന്ന് വിചാരിച്ചിട്ട് അവര് ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ എല്ലാതും ഉപേക്ഷിക്കും. അങ്ങനെ അവർക്ക് മോക്ഷം എന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹം ഉണ്ട് അവർക്ക്. അല്ലെങ്കിൽ ഇന്നലെ പറഞ്ഞല്ലോ, മോക്ഷം അല്ലെങ്കിൽ മുക്തി, അത് രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തോട് കൂടി ഇരിക്കുന്നത്, അങ്ങനെയാണ് അവരിത് ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അത് ശരിയല്ല എന്ന് പറഞ്ഞത്. അഷ്ടാംഗ യോഗമൊക്കെ ചെയ്തിട്ട് ആൾക്കാര് ഇങ്ങനെ ഉയരും. അവർക്കും പക്ഷെ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, കർമ്മഫലം. ഞാൻ ഈ ചെയ്യുന്ന അഷ്ടാംഗ യോഗം എന്ന് പറയുന്ന കർമ്മത്തിന് ഈ ഫലം, മോക്ഷഫലം ഉണ്ടാവണം എന്ന് അവര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവരും പൂർണ്ണമായിട്ടുള്ള സന്യാസിയുടെ ഗുണങ്ങൾ തികഞ്ഞ ആൾക്കാരല്ല. കാരണം അവർക്ക് കർമ്മഫലമുണ്ട്. അതല്ലാതെ കർമ്മയോഗി ആവട്ടെ, നമ്മളുടെ ചുമതലകള് വളരെ കൃത്യമായിട്ട് ചെയ്യുകയാണ് ഭഗവാന് വേണ്ടിയിട്ട്. എന്ത് ചെയ്യുമ്പോഴും ഏറ്റവും നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആളുടെ ലക്ഷ്യം മോക്ഷമല്ല, ഭഗവാന്റെ പ്രീതിയാണ്, ഭഗവാന്റെ സന്തോഷമാണ്. ആ ആളാണ് സന്യാസി. പറഞ്ഞിട്ടുള്ളത് ആരാ? ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ വാക്കാണ്. എനിക്ക് കുചേലൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു സമ്പത്തും വേണ്ട, ഒരു ധനവും വേണ്ട, ഒരു സുഖസൗകര്യങ്ങളും വേണ്ട, ഒന്നും വേണ്ട, ഭഗവാന്റെ ഭക്തി മാത്രം മതി. കുചേലൻ പോവാൻ കാരണം, സുദാമാവ് ഭഗവാനെ കാണാൻ പോവാൻ കാരണം സമ്പത്തിന് വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന് ഭഗവാനെ കാണാലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. കുചേല പത്നിക്കായിരുന്നു സമ്പത്തിനോട് ആഗ്രഹം. നമ്മൾ കേട്ടിട്ടുള്ള കഥ പോലെ കുറെ കുട്ടികളുണ്ട്, ഇല്ലം വീണോ കുത്തുമാറായത് കണ്ടാലോ, അത് അങ്ങനെയൊന്നും ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല. കുചേലനും അദ്ദേഹത്തിന്റെ പത്നിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവർക്ക് ദാരിദ്ര്യ ദുഃഖം ഉണ്ടായിരുന്നു, പക്ഷെ കുചേലന് അത് യാതൊരു സങ്കടവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭാര്യ കുറച്ചും കൂടെ ഭൗതികത ഉണ്ടായിരുന്നു. അവരാണ് സമ്പത്തിന് വേണ്ടിയിട്ട് സുഹൃത്തിനോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചത്. അതേപോലെ ഗോപികമാരും, അവരും ഒന്നിനും വേണ്ടിയിട്ടല്ല, ഭഗവാനോട് ചേരുമ്പോഴുള്ള ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. കുട്ടിയാവുമ്പോ തന്നെ അവര് കൃഷ്ണനെ നോക്കിയതും, അമ്പാടിയിൽ പഴം വിൽക്കണ ഒരു ഗോപികയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അവര് ഏത് സമയത്തും കൃഷ്ണ രാമ ഗോവിന്ദ ഗോവിന്ദ ദാമോദര മാധവേദി എന്നാണ് അമ്പാടിയിലെ ഗോപികമാർ എപ്പോഴും. അവര് പാല് വിൽക്കണ ആൾക്കാരല്ലേ, പശുവിനെ കറക്കുമ്പോഴും അതേപോലെ തൈരുണ്ടാക്കിയിട്ട് വെണ്ണ കടഞ്ഞെടുക്കുമ്പോഴും ഒക്കെ അവരുടെ നാവും ഇതാണ്, ഗോവിന്ദ ദാമോദര മാധവേദി എന്ന് പറഞ്ഞിട്ടാണ്. അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഭഗവാനെ അവരെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. അതുപോലെ തന്നെ കുറെ കഴിഞ്ഞിട്ട് ഈ രാസലീലയൊക്കെ കഴിഞ്ഞ സമയത്ത് ഗോപികമാരുടെ പ്രാർത്ഥനയിൽ അവർ പറയുന്നുണ്ട്, നഖലു ഗോപിക നന്ദനോ ഭവാൻ
സകലദേഹിനാം അന്തരാത്മാ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഭഗവാൻ ആരുടെയാണ്, ഒരു ഗോപികയുടെ, യശോദയുടെ മകനല്ല, അല്ലെങ്കിൽ നന്ദഗോപരുടെ ഓമനയായിട്ടുള്ള ഉണ്ണി കൃഷ്ണൻ അല്ല. ആരാണ് പിന്നെ? സകലദേഹിനാം അന്തരാത്മാ, എല്ലാവരുടെയും അന്തരാത്മാവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവര് ഭഗവാനുമായിട്ട് ഒന്നാവാൻ ആഗ്രഹിച്ചത്. ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങടെ എത്താനുള്ള കലിയുഗത്തിലെ ധർമ്മം ഒന്നാണ്, ജ്ഞാന യജ്ഞ സങ്കീർത്തന യജ്ഞമാണ്. അതെപ്പോഴും ഹരേ കൃഷ്ണ നാമം ജപിച്ചാൽ മാത്രം മതി. ആ തൃഷ്ണ, അതിനോടുള്ള ആഗ്രഹമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്, അല്ലാതെ കർമ്മഫലത്തിനോടുള്ള ആഗ്രഹം അല്ല. ഈ ചൈതന്യ മഹാപ്രഭു ഒരിക്കൽ കടലിൽ വീണു, പറഞ്ഞിട്ടുണ്ടോ അത്? കടലിൽ വീണു എന്ന് വെച്ചാൽ ഒരു ബോധമില്ല, ഇങ്ങനെ രണ്ട് കയ്യും പൊക്കിയിട്ട് ഹരേ കൃഷ്ണ എന്ന് ജപിച്ച് നടക്കുകയാണ്. ബോധമില്ല എന്ന് പറഞ്ഞാൽ മറ്റ് ഭൗതികമായിട്ടുള്ള ബോധമില്ല. അങ്ങനെ പോയിട്ട് ഒരു കടലിൽ വീണു. കടലിൽ വീണതും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തുണ്ടായിരുന്ന ഒരു മുക്കുവൻ അദ്ദേഹത്തിനെ രക്ഷിച്ചിട്ട് തന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കിടത്തി. ശ്വാസമൊക്കെ നേരെയായപ്പോ അദ്ദേഹം എണീറ്റ് പോയി. അതിൽ പിന്നെ ഈ മുക്കുവൻ എന്തായി? മുക്കുവൻ ഏത് നേരവും ഹരേ കൃഷ്ണ നാമം ജപിക്കുക, സന്തോഷമായിട്ട് നൃത്തം ചെയ്യുക, കണ്ണടച്ച് ധ്യാനിക്കുക, അതൊക്കെയായി പണി. മീൻ പിടിക്കണമെന്നോ കൊണ്ടുപോയി വിൽക്കണമെന്നോ അങ്ങനെയുള്ള യാതൊരു ആഗ്രഹവും അയാൾക്ക് ഉണ്ടായില്ല. അപ്പൊ ഈ മുക്കുവന്റെ ഭാര്യ പോയിട്ട് ഒരു സന്യാസിയോട് പറഞ്ഞു, എന്താ ഇങ്ങനെ ഇദ്ദേഹം കുടുംബത്തിന് പട്ടിണിയാണ് എന്ന് പറഞ്ഞപ്പോ എന്താ ഉണ്ടായേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ ഒരു സന്യാസി ചൈതന്യ മഹാപ്രഭു കടലിൽ വീണപ്പോ തോളില് ഏറ്റിട്ട് കൊണ്ടുവന്നു. അപ്പൊ സന്യാസി പറഞ്ഞു, അതാണ് ആ ദിവ്യനുമായിട്ടുള്ള അംഗസ്പർശം കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഭൗതികത വിട്ടുപോയത്. അതിനിപ്പോ ഇനി എന്താ ചെയ്യാ എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞറിയോ? ഇനി ഒരു സാധാരണക്കാരനായ ഒരാളുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് അരി വാങ്ങുക. അയാൾ കുറച്ച് വളരെയധികം പിശുക്കനും ധനത്തിനോട് മോഹമുള്ള ആളും ഒക്കെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരാളുടെ വീട്ടിൽ നിന്ന് കുറച്ച് അരി വാങ്ങുക, എന്നിട്ട് അതുകൊണ്ട് ചോറ് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്തപ്പോ അയാൾക്ക് സാധാരണ ബോധമായി. അതാണ്, അത്രയും ശക്തിയാണ് അഹൈതുകി ഭക്തി, ഒന്നിനും വേണ്ടിയിട്ടുള്ളതല്ലാതെ കർമ്മഫലം ആഗ്രഹിക്കാതെയുള്ള ആ ഭക്തി. അങ്ങനെ വേണം ഭഗവത് പ്രീതി കിട്ടാനായിട്ട് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യ സന്യാസി ച യോഗി ച ന നിരഗ്നിർ ന ച അക്രിയ. മൂന്ന് വാചകം ഒന്നിനെ കുറിച്ചാണ് പറയുന്നത് ഈ ശ്ലോകത്തിലെ. കർമ്മഫലത്തിനെ ആശ്രയിക്കാതെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ആരാണോ, എന്ന് പറഞ്ഞാൽ ആരാണോ ചെയ്യുന്നത്, ആ ആളാണ് സന്യാസി അല്ലെങ്കിൽ യോഗി. അതല്ലാതെ ന നിരഗ്നിർ ന ചാക്രിയ അക്രിയ, ഒരു കർമ്മവും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ആളല്ല, അല്ലെങ്കിൽ അഗ്നിഹോത്രം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഉള്ള ആളും ഇല്ല. ഇനി രണ്ടാമത്തെ ശ്ലോകം. യം സന്യാസമിതി പ്രാഹുർ യോഗം തം വിദ്ധി പാണ്ഡവ നഹ്യ സംന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. സന്യാസം ഇതി പ്രാഹുർ എന്ന് പറഞ്ഞാല് പറയപ്പെടുന്നു എന്നാണ്. യം സന്യാസം ഇതി പ്രാഹുർ യോഗം തം വിദ്ധി പാണ്ഡവ. യോഗവും സന്യാസവും മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, അത് തന്നെ. സന്യാസി ച യോഗി ച, സന്യാസിയും യോഗിയും ആ ആളാണ് എന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ പറയണു സന്യാസം യോഗം ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് സംവിധി നീ അറിയുക പാണ്ഡവ. നഹി അസന്യസ്ത സങ്കല്പോ യോഗി ഭവതി കശ്ചന. എല്ലാ സങ്കല്പങ്ങളും ഭൗതികമായ സങ്കല്പങ്ങൾ ത്യജിക്കുകയും വേണം. ഭൗതികമല്ലാത്ത സാക്ഷാത്കാരത്തിനുള്ള ആഗ്രഹം അസന്യസ്ത ത്യജിക്കാനായിട്ട് പാടില്ല. അപ്പൊ സന്യാസവും യോഗവും ഒന്ന് തന്നെയാണ്. എന്നാൽ നമുക്ക് ഭൗതികതയോടുള്ള അറ്റാച്ച്മെന്റ്, ആകർഷണം കുറയും വേണം. പിന്നെ ആത്മസാക്ഷാത്കാരത്തിനുള്ള ആഗ്രഹം, സങ്കല്പങ്ങള് കുറയ്ക്കാനും പാടില്ല. അതാണ് അസന്യസ്ത സങ്കല്പം. ആത്മതൃപ്തിക്കുള്ള ആഗ്രഹം ഒരിക്കലും
ഉപേക്ഷിക്കാനായിട്ട് പാടില്ല എന്ന് പറയുന്നു. അതായത് ആഗ്രഹങ്ങൾ പാടില്ല. അത് തന്നെ ഏത് മഹർഷിക്കായാലും ആഗ്രഹം ഉണ്ടായാല് അത് ശരിയാവില്ല. ചിന്തകളാണ് നമ്മളുടെ ശത്രു. ചിന്തകളെ സന്യസിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനുമായിട്ട് ചേരാൻ പറ്റുള്ളൂ. ഭരത മഹർഷിമാനിന്റെ കാര്യമൊക്കെ നമ്മൾ എപ്പോഴും പറയണത് തന്നെയാണ്. എത്രയോ വലിയ ആളാണെങ്കിലും അവസാന നേരത്ത് അങ്ങനെ ആ മാനിനോടുള്ള അടുപ്പം വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ മുക്തി ഒരു ജന്മത്തേക്ക് കൂടി നീണ്ടുപോയി. മാനായിട്ട് ജനിച്ചു അല്ലേ. അതേപോലെ തന്നെ ഈ കാളിയമർദ്ദനത്തിന്റെ മുൻപായിട്ട് ഭാഗവതത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. ഒരു മഹർഷിയുടെ സൗഭരി എന്ന് പറയുന്ന മഹർഷിയാണ്. അദ്ദേഹത്തിന് ഭഗവാനോട് ചേരാൻ തന്നെയാണ് വലിയ ആഗ്രഹം. അപ്പൊ എന്ത് വിചാരിച്ചു, നാട്ടിലിരുന്ന് തപസ് ചെയ്താല് ശിഷ്യന്മാര് കൂടും, അങ്ങനെ ശ്രദ്ധയൊക്കെ പോവും. കാട്ടില് പോയി തപസ് ചെയ്താല് മൃഗങ്ങളോട് ചിലപ്പോ അടുപ്പം വന്നു എന്ന് വരാം. അതുകൊണ്ട് എന്ത് വേണം, കാട്ടിലും നാട്ടിലും കുന്നിന്റെ മുകളിലും ഒന്നും അല്ലാതെ വെള്ളത്തിന്റെ അടിയിൽ തപസ് ചെയ്യും. ഇവരൊക്കെ വലിയ സിദ്ധന്മാരാണ്. അപ്പൊ അങ്ങനെ വെള്ളത്തിന്റെ അടിയിൽ ഇദ്ദേഹം 12 വർഷം തപസ് ചെയ്തു തരാം. പക്ഷെ ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവിടെ മീനുകൾ ഇദ്ദേഹത്തിന്റെ ചുറ്റും ഇങ്ങനെ കളിക്കുന്നതാണ്. അങ്ങനെ മീനുകളോട് ഇദ്ദേഹത്തിന് വലിയ ഇഷ്ടമായി. അത് പാടില്ല, അവിടെ ഒരു അറ്റാച്ച്മെന്റ് വന്നൂലോ. അങ്ങനെ ഈ വെള്ളത്തിന്റെ അടിയില് മത്സ്യങ്ങളെ വളരെയധികം സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരിക്കൽ ഗരുഡൻ വിശന്നിട്ട് വന്ന് ഒരു മീനിനെ പിടിച്ചു തിന്നത് കണ്ടു. മീനിനെ പിടിച്ചു തിന്ന ഗരുഡനെ സൗഭരി മഹർഷി ശപിച്ചു. അപ്പൊ അതിലൊക്കെ തപശക്തി ഇങ്ങനെ പോവാണ്. ഇനി നീ ഇവിടെ വന്നിട്ട് ഗരുഡനോട് പറയാണ്, ഈ മത്സ്യങ്ങളെ ഉപദ്രവിച്ചാല് നിന്റെ ജീവൻ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഗരുഡൻ പിന്നെ അവർക്ക് വരാതായി. ആ സമയത്താണ് കാളിയൻ ഭയങ്കര ഗർവിഷ്ഠനായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഏറ്റവും അധികം വിഷം തനിക്കാണെന്ന് കാളിയൻ വിചാരിച്ചു. അങ്ങനെ മതിച്ച് ഒരു ദിവസം ഗരുഡന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന ഭക്ഷണം പോയിട്ട് കാളിയൻ ഭക്ഷിച്ചു. അപ്പൊ ഗരുഡൻ ചിറകുകൊണ്ട് അടിച്ച് കൊത്തി ഓടിപ്പിച്ചു. അപ്പൊ പേടിയായിട്ട് കാളിയൻ പോയിട്ട് ഗരുഡൻ കടക്കാത്ത ഒരു സ്ഥലം ഉണ്ടല്ലോ, ഈ സൗഭരി മഹർഷി തപസ് ചെയ്യുന്ന കാളിന്തി. അങ്ങനെയാണ് ഗരുഡൻ കാളിന്തിയില് താമസാക്കിയത്. പിന്നെ കഥ എല്ലാവർക്കും അറിയാലോ, കാളിയമർദ്ദനക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗരുഡൻ എവിടെ വേണമെങ്കിലും പോയി താമസിച്ചോളാൻ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഗരുഡനല്ല കാളിയൻ പറഞ്ഞു, എന്നെ ഗരുഡൻ ഉപദ്രവിക്കില്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഒരിക്കലും ഉപദ്രവിക്കില്ല. കാരണം എന്താ, കാളിയന്റെ എല്ലാ തലകളിലും ഭഗവാന്റെ ആ തൃപ്പാദത്തിന്റെ അടയാളം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പാശാങ്കുശങ്ങളൊക്കെ ഉള്ള ആ പാദചിഹ്നം കണ്ട ഗരുഡൻ നിന്നെ നമസ്കരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ സൗഭരി മഹർഷി എല്ലാ ദിക്കിലും അറ്റാച്ച്മെന്റ് വരുന്നു പറഞ്ഞിട്ടാണ് വെള്ളത്തിന്റെ അടിയിൽ പോയി അവിടെയും വന്നു. അതുകൊണ്ട് നമ്മൾ വളരെയധികം ജാഗ്രതയോടുകൂടി ഇരിക്കണം. കാരണം കുറെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊന്നും ഇന്ദ്രിയ തൃഷ്ണയൊന്നും നമ്മളെ സഹായത്തിന് വരില്ല. അതുപോലെ തന്നെ ഈ പാണ്ഡവര് മഹാപ്രസ്ഥാനത്തിന് പോയി. ശ്രീകൃഷ്ണൻ ഈ ഭൂമി വെടിഞ്ഞു എന്ന് കണ്ടപ്പോ ആ നിമിഷം ധർമ്മപുത്രര് പറഞ്ഞു, മതി ഇനി നമുക്കും പോവാം എന്ന് പറഞ്ഞിട്ട് അവര് എല്ലാ രാജ്യഭാരവും കുഞ്ഞു മകനായിട്ടുള്ള പരീക്ഷത്തിനെ ഏൽപ്പിച്ചതിന് ശേഷം അവര് പോവാണ് കാട്ടിലേക്ക്. അപ്പൊ കാട്ടിലേക്കല്ല, ഹിമാലയത്തിലേക്ക്. മഹാപ്രസ്ഥാനാണ്, മരിക്കുന്നത് വരെ നടക്കുകയാണ്, വടക്കോട്ട് ഇങ്ങനെ നടക്കുക. അപ്പൊ ആദ്യം ദ്രൗപദി വീണു. അപ്പൊ ദ്രൗപദിയുടെ വീഴാൻ കാരണം എന്താന്ന് ചോദിച്ചപ്പോ ധർമ്മപുത്രര് പറഞ്ഞു, ദ്രൗപദി 5 പേരുടെയും ഒരുപോലെ പത്നിയാണ്, ധർമ്മപത്നിയാണ് എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ദ്രൗപദിക്ക് എന്നും അർജുനനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദ്രൗപദി വീണത്. പിന്നെ നകുല സഹദേവന്മാര് വീണു. അപ്പൊ അതിനെന്താ കാരണം എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്, നകുല സഹദേവന്മാർക്ക് എപ്പോഴും ഒരു വിചാരമുണ്ട്, ഞങ്ങള് അവര് അശ്വിനി ദേവന്മാരുടെ മക്കളാണ്, അതിസുന്ദരന്മാരാണ്. പക്ഷെ അങ്ങനെ ഒരു മനസ്സിൽ അവർക്ക് ആ ഒരു വിചാരം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് വീണത്. ഭീമൻ പിന്നെ വീണ കാരണം നമുക്ക് തന്നെ അറിയാലോ, ഭീമന് ഭയങ്കര ശക്തിയിൽ ഒരു ചെറിയ ഗർവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭീമൻ വീണത്. പിന്നെ അർജുനനും വീണു. ഞാൻ ഗാന്ധീവധന്വാവാണ്, എന്റെ സുഹൃത്താണ് കൃഷ്ണൻ ഒക്കെ അർജുനൻ ഇങ്ങനെ വിചാരിച്ചു, കുറച്ച് അഹങ്കരിച്ചു. നമ്മൾ സന്താന ഗോപാലത്തിലൊക്കെ കണ്ടിട്ടില്ലേ, അർജുനന് കുറച്ചൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അർജുനൻ വീണത്. പിന്നെ വീഴാത്ത ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ധർമ്മപുത്രര്, യുധിഷ്ഠിരന് മാത്രം യാതൊരു മനഃശാഞ്ചല്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം
നേരിട്ട് സ്വർഗം വരെ എത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം, ഒരു വല്ലാത്ത ആകർഷണവും ബാഹ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഒന്നിനോടും തോന്നാതിരിക്കണം. അങ്ങനെ ഭക്തി, ഭഗവാന്റെ പാദത്തിൽ ഭക്തി കൊണ്ട് ഉറപ്പിക്കുക. അപ്പോ അതാണ് യോഗം. അതുള്ള ആളാണ് യോഗി. ആ ആളെ തന്നെയാണ് സന്യാസി എന്നും പറയാം. അല്ലാതെ ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള താല്പര്യം എന്ത് ചെയ്താലും ഉപേക്ഷിക്കാൻ പറ്റില്ല, ഒരു സീരിയൽ കാണൽ പോലും ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള ആൾക്കാർക്ക് ഒരിക്കലും ജ്ഞാനം കിട്ടില്ല, ഭക്തി അവരുടെ ഉറച്ചതായിട്ടും വരില്ല, യോഗം ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ എന്താണോ ഇഷ്ടം അത് നമുക്കറിയാൻ പറ്റും, നമ്മളുടെ മനസ്സ് പറഞ്ഞു തരും. ഭക്തിയുള്ള ആളാണെങ്കിൽ പറഞ്ഞു തരും, അത് നമ്മൾ ചെയ്യണം. പിന്നെ സകല ജീവികളോടും സ്നേഹം ഉണ്ടാവണം എന്നും പറഞ്ഞു. അപ്പൊ നമ്മള് ഇപ്പൊ കണ്ടില്ലേ, ഓരോ ആൾക്കാർക്ക് വയ്യ, 1 കോടി വേണം ചികിത്സയ്ക്ക്, 60 ലക്ഷം വേണം എന്നൊക്കെ പറയുമ്പോഴേക്കും ആൾക്കാരത് പിരിക്കണോ കൊടുക്കണോ. അപ്പൊ നമ്മളുടെ ഒക്കെ മനസ്സിൽ തീർച്ചയായിട്ടും ആ നന്മയുണ്ട്, അതിനെ വളർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ സദാ കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ അതിൻ്റെ ഒപ്പം നമ്മളുടെ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട് നമുക്ക് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഓർക്കണം. ഒട്ടും സമയം വെറുതെ നമ്മൾ ഉറങ്ങിയിട്ടോ ഒന്നും കളയരുത്. ഉറങ്ങാൻ 6 മണിക്കൂറേ ഉറങ്ങണ്ടു എന്നാ പറയാ ദിവസത്തിൽ. കരളിൽ വിചാരം കൂടാതെ കണ്ട് 1/2 നിമിഷം വധ കളയരുതായിരുന്നു. 1 നിമിഷമല്ല, 1/2 നിമിഷം പോലും കളയരുത്. അത്ര കുറച്ച് സമയം പോലും കളയരുത്. ജപിക്കുക സതതം നാരായണ നമ. ഭഗവാനെ എപ്പോഴും ഓർക്കണം. അല്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നായ നടക്കില്ലേ, അതുപോലെ എന്തോ ഒരു സാധനം അവിടെ വെച്ചിട്ടുണ്ട് എടുക്കണം എന്നുള്ള പോലെയാണ് നായ ഓടുക. കുറെ ദൂരം പോയിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ വരും. അങ്ങനെയാണ് നമ്മളുടെ പല കാര്യങ്ങളും നമ്മൾ ആവശ്യമില്ലാതെ ധൃതിപ്പെട്ട് എന്തിനൊക്കെയോ വേണ്ടി ഓടുന്നു. നമുക്ക് തോന്നുകയാണ് അതാണ് വലുത്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നാണ് ഈ 2ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അസന്യസ്ത സങ്കല്പിയാണ് യോഗി. ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം എപ്പോഴും ഉള്ള ആളാണ് യോഗിയായിട്ടുണ്ടാവുക. പിന്നെ പറഞ്ഞത് 3ാമത്തെ ശ്ലോകം, ആരുരുക്ഷോർ മുനേർ യോഗം കർമ്മ കാരണം ഉച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമ കാരണം ഉച്യതേ. ഈ ശ്ലോകത്തിൽ ഭഗവാൻ 2 വാക്കുകൾ പുതുതായിട്ട് പറയുന്നുണ്ട്. ആരുരുക്ഷോർ, ആരുരുക്ഷൻ എന്നും പറയുന്നുണ്ട്, പിന്നെ യോഗാരൂഢൻ എന്നും പറയുന്നുണ്ട്. ആരുരുക്ഷോർ മുനേർ യോഗം. ആരുരുക്ഷോ എന്ന് പറഞ്ഞാല് യോഗത്തിലേക്ക് ഇങ്ങനെ കയറി തുടങ്ങണ ആള്, ആരൂഢം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആള്, തുടങ്ങണേ ഉള്ളൂ അയാള്. യോഗാവസ്ഥയിൽ എത്താൻ ആഗ്രഹിക്കുന്ന ആളാണ് ആരുരുക്ഷു എന്ന് പറഞ്ഞാല്. യോഗാവസ്ഥയിൽ എത്തണം എന്നുള്ള ആഗ്രഹം ശക്തമായിട്ട് മനസ്സിലുണ്ട്. അങ്ങനെയുള്ള ആൾക്ക് കർത്തവ്യമായിട്ടുള്ള കർമ്മ കാരണം ഉച്യതേ, കർമ്മമാണ് അയാൾക്ക് ചെയ്യാനുള്ള കാര്യം. അപ്പൊ നമുക്കൊക്കെ നന്നാവണം, ഭഗവാനോട് ചേരണം, അല്ലെങ്കിൽ മോക്ഷം കിട്ടണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കർമ്മ അനുഷ്ഠാനമാണ്. അതാണ് അതിന്റെ അർത്ഥം. ആരുരുക്ഷോർ മുനേർ യോഗം കർമ്മ കാരണം ഉച്യതേ. അങ്ങനെയുള്ളവർക്ക് കർമ്മമാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. എങ്ങനെ? കർമ്മബന്ധമില്ലാത്ത കർമ്മം. യോഗാരൂഢസ്യ തസ്യൈവ. എന്നാലോ ഒരു യോഗാരൂഢന്, യോഗാരൂഢൻ എന്ന് പറഞ്ഞാൽ കയറി കഴിഞ്ഞു. നമ്മളിപ്പോ ഒരു ടെറസിന്റെ മുകളിലാണ് ഭക്തി വിചാരിക്കുക. അങ്ങോട്ട് ഭഗവാന്റെ പാദം അങ്ങോട്ട് എത്തണമെങ്കിൽ നമ്മുടെ കോണിയുടെ അടിയിൽ അല്ലെങ്കിൽ 2 പടി മുകളിലൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കർമ്മം ചെയ്യണം. മുകളിൽ നിൽക്കണ ആളാണ് യോഗാരൂഢൻ അല്ലെങ്കിൽ യോഗി. യോഗം കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ആൾ. ആ ആൾക്ക് പിന്നെ കോണിയും വേണ്ട, ഒന്നും വേണ്ട, അയാൾ അവിടെ എത്തിക്കഴിഞ്ഞു. യോഗാരൂഢസിന് യോഗാരൂഢ ആയിട്ടുള്ള ആൾക്ക്, യോഗാരൂഢന് എന്താണ്? ശമം ആണ്. ശമം എന്ന് പറഞ്ഞാല് എല്ലാം കഴിഞ്ഞു, ഇനി അദ്ദേഹത്തിന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് ഉറപ്പ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് തടസ്സപ്പെടും. ആരുരുക്ഷോർ മുനീർ യോഗം കർമ്മകാരണം ഉച്യതേ. അതായത് തുടങ്ങിയിട്ടേ ഉള്ളൂ, കർമ്മം ചെയ്ത് തന്നെ വേണം അവര് ആ നിലയിലേക്ക് എത്താൻ. കർമ്മം ചെയ്ത് കർമ്മഫലമില്ലാതെ ചെയ്തിട്ട് കർമ്മയോഗത്തിൽ കൂടെ ധ്യാനയോഗം,
ധ്യാനയോഗം, ധ്യാനയോഗത്തിൽ കൂടെ വേണം ജ്ഞാനയോഗത്തിലെത്താൻ, ഭക്തിയോഗത്തിലെത്താൻ എന്നാണ് ഭഗവാൻ ഇതില് പറയുന്നത്. യോഗാവസ്ഥയിലെത്താൻ ആഗ്രഹിക്കുന്ന ഒരു സാധകനെ കർത്തവ്യങ്ങള് ചെയ്യാം. ആദ്യം നമ്മളൊക്കെ സാധകന്മാരാണ്, നമുക്ക് വേണ്ടത് കർത്തവ്യങ്ങൾ ചെയ്യലാണ്. പിന്നെ അത് നിർമ്മമമായിട്ട് ഒട്ടും ഒട്ടലില്ലാതെ വേണം ചെയ്യൽ. പിന്നെ യോഗിയായി കഴിഞ്ഞ ആൾക്കോ അങ്ങനെ ചെയ്ത് യോഗങ്ങളൊക്കെ പഠിച്ച് അതൊക്കെ പ്രവർത്തിച്ച് ഭഗവാനിലേക്ക് ചേർന്ന് കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് പിന്നെ ഭൗതിക കർമ്മങ്ങളൊന്നും ആവശ്യമില്ല. അങ്ങനത്തെ ആൾക്കാരാണ് സന്യാസിമാര്, ശ്രേഷ്ഠരായിട്ടുള്ള സന്യാസിമാര് ആയി വരുന്നത്. അതിനു മുമ്പുള്ള ആൾക്കാര് ആ മാർഗം, അത് കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞു. സന്യാസാണോ കർമ്മയോഗാണോ നല്ലത് എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് അർജുനനോട് പറഞ്ഞത് നിനക്ക് കർമ്മയോഗമാണ് നല്ലത് ആണ്. അതുതന്നെയാണ് ഈ ഇതിൽ പറയുന്നത്. ആരുരുക്ഷോർ മുനേർ യോഗം കർമ്മ കാരണം ചെയ്തേ. യോഗാവസ്ഥയിലേക്ക് എത്താൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കർമ്മമാണ് അതിനുള്ള വഴി. കാരണം എന്നിവിടെ പറഞ്ഞ വഴി, മാർഗം, ഉപായം എന്നാണ്. എന്നാൽ യോഗാരൂഢസ്യൈവ ശമകാരണം ചെയ്ത്. യോഗാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലാവട്ടെ അവിടെ ശമമാണ് ചെയ്യേണ്ട കാര്യം. നമ്മൾ പറഞ്ഞല്ലോ അഷ്ടാംഗ യോഗത്തിന്റെ കാര്യം കഴിഞ്ഞ ഇതിലിനി അത് വിസ്തരിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞ ആൾക്കാണ് ശമം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അഷ്ടാംഗ യോഗത്തിൽ ആദ്യം യമമാണ്, പിന്നെ നിയമമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതിനൊക്കെ ശേഷമാണ് ആസനങ്ങള് പരിശീലിക്കേണ്ടത്. ആസനം എന്ന് പറയുമ്പോൾ വളരെ അതിന് ചില നിഷ്ഠകളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളത് തന്നെ വേണം. അല്ലാതെ ചാരുകസേരയിൽ ഇരിക്കാൻ പാടില്ല, ആട്ടുകെട്ടിലിരുന്ന് സുഖമായിട്ടൊന്നും ഇരിക്കാൻ പാടില്ല. വളരെ ഒരു ഉറപ്പുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നിലത്ത് വിരിച്ചിട്ട്, അല്ലെങ്കിൽ ദർഭപ്പുല്ല് വിരിച്ച്, അതൊന്നും ഇപ്പൊ നടക്കില്ലല്ലോ. ഒരു വിരിയൊക്കെ വിരിച്ചിട്ട് വജ്രാസനത്തിലോ പത്മാസനത്തിലോ അല്ലെങ്കിൽ സുഖമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആസനത്തിലോ നട്ടെല്ല് നിവർത്തി, അത് പറയും, ഇനി പിന്നീട് പറയും. അപ്പോ കൃഷ്ണഭക്തനാണ് ഇങ്ങനെ ചെയ്യണതെങ്കിൽ പ്രവൃത്തികളൊക്കെ കർമ്മയോഗമാവും എന്നാണ് പറയുന്നത്. ജ്ഞാനയോഗം, ആദ്യം കുറെ ജ്ഞാനം നേടണം. ഈ ഭഗവത്ഗീതയൊക്കെ പഠിച്ചാൽ ജ്ഞാനം ഉണ്ടാകും. പിന്നെ ഭഗവാനെ ധ്യാനിച്ചിട്ട് ധ്യാനം കൂടുതൽ നേടണം. പിന്നെ അതിന്റെ ഏറ്റവും മുകളിലാണ്, ഏറ്റവും മുകളിൽ നമ്മളുടെ ലക്ഷ്യത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് ഭക്തി. അതുവരെ ഈ നിഷ്കാമ കർമ്മങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ആ 3-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. 4-ാമത്തെ ശ്ലോകം, യദാഹിനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. യഥാ എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ, ഇന്ദ്രിയാർത്ഥേഷു ന കർമ്മസു അനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢ തദോച്യതേ. ആരാണ് യോഗാരൂഢൻ? ഇന്ദ്രിയാർത്ഥേഷു എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ വഴി കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് ആരാണോ അതിൽ ഒട്ടിപ്പിടിക്കാത്തത്, ന കർമ്മസു കർമ്മങ്ങളിലെ ഇന്ദ്രിയങ്ങളുടെ സുഖത്തിനായിട്ട്, ഇന്ദ്രിയാർത്ഥേഷു കർമ്മസു ന അനുഷജ്ജതി, ഇന്ദ്രിയങ്ങൾക്ക് സുഖം തരുന്ന കർമ്മങ്ങളിൽ ആരാണോ അനുഷജ്ജതി എന്ന് പറഞ്ഞാല് ഒട്ടിപ്പിടിക്കാത്തത്, ചേർന്ന് നിൽക്കാത്തത്, ആ ആളാണ് സർവസങ്കൽപ്പ സന്യാസി. എല്ലാ ഭൗതികതകളെയും സന്യസിച്ചിട്ടുള്ള ആള്, എല്ലാ ആശകളെയും വേണ്ടാന്ന് വെക്കാൻ കഴിവുള്ള ആള്, അയാളാണ് യോഗാരൂഢനായിട്ടുള്ള ആള്. നേരത്തെ 2 വാക്ക് പറഞ്ഞല്ലോ, ആരുരുക്ഷു യോഗാരൂഢനും പറഞ്ഞു. അതില് യോഗാരൂഢനെയാണ് ഭഗവാൻ ഇവിടെ ഒന്നും കൂടി വിസ്തരിച്ച് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ വഴി കിട്ടുന്ന സുഖത്തില് ഇന്ദ്രിയാർത്ഥേഷു അനുഷജ്ജത എന്ന ഒട്ടിപ്പിടിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ആള്, എപ്പോ വേണമെങ്കിലും അതിനെ വിടാം എന്നുള്ള കഴിവുള്ള ആളാണ് യോഗാരൂഢൻ. ആ ലക്ഷണം പറഞ്ഞു എന്നുള്ളൂ. അയാള് സ്വയം തൃപ്തനായിരിക്കും. വീണ്ടും അയാള് ആ ഒരു അവസ്ഥയിൽ കിട്ടിയാൽ പിന്നീട് ഒരിക്കലും ഇന്ദ്രിയങ്ങൾക്ക് പിന്നാലെ അദ്ദേഹം പോവില്ല. പിന്നെ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മവും ചെയ്യില്ല. ലൗകികനാണ് അയാൾ എന്നുള്ളത് കൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അത് ഭഗവാന്റെ പാദത്തില് അർപ്പണമായിട്ട് പൂക്കളായിട്ട് ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടാണ്
എല്ലാ കർമ്മവും ചെയ്യുക. അപ്പൊ അയാൾക്ക് എപ്പോഴും ആനന്ദമായിരിക്കും സദാ. അയാളെയാണ് എന്ത് പറയുന്നത്? യോഗ ആരൂഢൻ. നേരത്തെ പറഞ്ഞ ആ ഒരു വാക്കിനെ ഭഗവാൻ ഒന്നും കൂടി വിസ്തരിച്ച് പറയണമെന്നില്ല. ഇന്ദ്രിയാർത്ഥേഷു കർമ്മേഷു അനുസജ്ജതേ. ഇന്ദ്രിയ കർമ്മങ്ങളിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത ആളാണ്. സർവസങ്കല്പ സന്യാസി. ഭൗതികമായിട്ടുള്ള എല്ലാ സങ്കല്പത്തിനെയും എല്ലാ ആശകളെയും സന്യസിച്ചവൻ, വേണ്ടാന്ന് വെക്കാൻ കഴിവുള്ള ആള്. ആ ആളാണ് യോഗാരൂഢൻ എന്ന് ഞാൻ പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം അർജുന എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അടുത്ത ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ഒരു ഫോം അയച്ചു തന്നിട്ടുണ്ടല്ലോ. അതിന്റെ പൂരിപ്പിക്കുന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട് എന്ന് അമ്മിണി മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് നാമഹട്ട എന്നൊരു വാക്കുണ്ട്. നാമഹട്ട എന്താന്ന് സംശയമുണ്ടെങ്കിൽ അവരുദ്ദേശിച്ചിരിക്കുന്നത് ചെറിയ ചെറിയ സത്സംഗ ഗ്രൂപ്പുകളെയാണ് നാമഹട്ട എന്ന് പറയുന്നത്. ഒരു വീടിന്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം വാടകയ്ക്ക് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു വീടിന്റെ ഉള്ളിലോ ഒക്കെ കുറെ പേര് കൂടി ഇരുന്ന് സത്സംഗം ചെയ്യില്ലേ, ഹരേ കൃഷ്ണ ജപിക്കുകയൊക്കെ ചെയ്യില്ലേ, അതിനെയാണ് നാമഹട്ട എന്ന് പറയുന്നത്. പിന്നെ ആസ്പയർന്നും ആശ്രയാന്നും രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ആസ്പയർ എന്ന് പറഞ്ഞാൽ ഒരു മാല ജപിക്കുന്നവര് അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ജപിക്കുന്നവരാണ്. അവര് ആസ്പയർ ഫോമാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്. പിന്നെ ആശ്രയ എന്ന് പറഞ്ഞിട്ടുള്ള ഫോം ഉണ്ട്. അത് 16 മാല ജപിക്കണം എന്ന് മാത്രമല്ല, ആ 4 യമങ്ങൾ ഉണ്ടല്ലോ. ഉള്ളി വെളുത്തുള്ളി കൂട്ടാതിരിക്കണം, ചായ കാപ്പി കുടിക്കാതിരിക്കണം, മദ്യം കഴിക്കാതിരിക്കണം, മാംസം കഴിക്കാതിരിക്കണം. ഈ 4 യമനിയമങ്ങളും ഇവരുടെ ഇസ്കോൺ പറയണ യമങ്ങള് പാലിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവര് മാത്രമേ, അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ അവസാനം. അങ്ങനെയുള്ളവരാണ് ആശ്രയ എന്ന് പറയുന്ന ആ ഫോം പൂരിപ്പിക്കേണ്ടത്. പിന്നെ അതിലൊരു കാര്യം എല്ലാവരും സംശയം ചോദിക്കുന്നത് എന്താന്ന് വെച്ചാല് ശിക്ഷാ ഗുരു ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. ശിക്ഷാ ഗുരു എന്നുള്ളത് ബ്ലാങ്ക് ആയിട്ട് ഇടാനാണ് പറഞ്ഞത്, അത് ഫില്ലപ്പ് ചെയ്യണ്ട. പിന്നെ ഗൈഡിങ് ഡിവോട്ടി എന്നൊരു ഭാഗമുണ്ട്, അവിടെ നാമനിഷ്ഠത എഴുതണം. പിന്നെ ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാല് മാംഗ്ലൂർ ഇസ്കോൺ ആണ്, ഇസ്കോൺ മാംഗ്ലൂർ ആണെന്ന് എഴുതാം. അത്രേ ഉള്ളൂ കേട്ടോ. ഈ കാര്യങ്ങൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കോളവും വെറുതെ ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാതും ഫില്ലപ്പ് ചെയ്യണം, എന്നിട്ട് വേണം അയക്കാൻ പറഞ്ഞു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലാസ് കഴിയുമ്പോൾ ചോദിച്ചാൽ മതി. ഇനി 5ാമത്തെ ശ്ലോകം. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മന. ആത്മാവ് എന്നുള്ള പദം എത്ര പ്രാവശ്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നല്ലേ? അവിടെ വെറും നമ്മളുടെ ഉള്ളിലുള്ള ഇത്രയും പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ആ ആത്മാവ് മാത്രമല്ല, മനസ്സിനെ ആത്മാവ് എന്ന് പറയുന്നുണ്ട്, ജീവനെ ആത്മാവ് എന്ന് പറയുന്നുണ്ട്, ബുദ്ധി ആത്മാവ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്നിനെയും പലതരത്തിലാണ് ഇവിടെ ആത്മാവ് എന്നുള്ള പദം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ വന്നിട്ട് നമ്മളെ ഉദ്ധരിക്കുന്നു വിചാരിക്കണ്ട. ഭഗവാൻ മാർഗനിർദ്ദേശങ്ങളൊക്കെ ഭഗവത്ഗീത വഴി പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ നീ നേരിട്ട് വന്ന് കൈ പിടിച്ച് നിർബന്ധിക്കൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ഗുരു, ഈ സമയത്ത് ഈ കാലത്ത് ഒരു ഗുരുവിനെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതും കാത്ത് നിങ്ങൾ ഇരിക്കണ്ട. എന്ത് വേണം? ഉദ്ധരേത് ആത്മനാത്മാനം. അവനവൻ തന്നെ വേണം അവനവനെ ഉദ്ധരിക്കാൻ എന്നാണ് പറയുന്നത്. ഉദ്ധരേത് ആത്മനാത്മാനം. 2ാമത്തെ ആത്മാവിന്റെ അർത്ഥം മനസ്സ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ആത്മാ എന്നുള്ള പദത്തിന്റെ അർത്ഥം ബുദ്ധി എന്നാണ്. അപ്പൊ ഉദ്ധരേത് എന്ന് പറഞ്ഞാൽ എന്താ? ഉയർത്തണം, കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരണം, പുരോഗമിപ്പിക്കണം. ഉദ്ധരേത് ആത്മാവിനെ, ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, ആത്മാനം മനസ്സിനെ. അപ്പൊ മനസ്സിനെ, നമ്മളുടെ മനസ്സാണ് നമ്മളുടെ ശത്രു അല്ലെ? മനമേവ മനുഷ്യാണ് കാരണം ബന്ധമോക്ഷയോ എന്ന് പറയുന്നത്. ബന്ധത്തിനും മോക്ഷത്തിനും ബന്ധനത്തിനും നാശത്തിനും ഉയർച്ചയ്ക്കും ഒക്കെ കാരണം നമ്മളുടെ മനസ്സാണ്. അതുകൊണ്ട് ഈ മനസ്സിനെ ഉദ്ധരിക്കണം. എങ്ങനെ ഉദ്ധരിക്കണം? ബുദ്ധി ഉപയോഗിച്ചിട്ട്. അതാണ് ഉദ്ധരേത് ആത്മാനം എന്ന് പറയുന്നത്. ആദ്യത്തെ ആത്മാപദത്തിന്റെ അർത്ഥം ബുദ്ധി എന്നാണ്. 2ാമത്തെ ആത്മാ എന്നുള്ള പദത്തിന്റെ അർത്ഥം മനസ്സ് എന്നാണ്. ഉദ്ധരേത് ആത്മനാത്മാനം. ബുദ്ധി കൊണ്ട് മനസ്സിനെ ഉദ്ധരിക്കുക. പിന്നത്തെ വരി ന ആത്മാനം അവസാദയേത്.
ഒരിക്കലും മനസ്സിനെ അധപ്പതിപ്പിക്കാൻ അനുവദിക്കരുതേ, എന്നാ നമ്മളും ബുദ്ധിമുട്ടിലാവും. അവസാദയേ എന്ന് പറഞ്ഞ അധപ്പതനം എന്നാണ്. ന ആത്മാനം അവസാദയേ, നമ്മളുടെ ബുദ്ധിയെ, നമ്മളുടെ മനസ്സിനെ അധപ്പതിപ്പിക്കരുതേ. ആത്മൈവഹി ആത്മനോ ബന്ധു, നമ്മളുടെ മനസ്സാണ്, ബുദ്ധിയാണ് ആത്മാവിന്റെ ബന്ധു എന്നറിയുക. അതുപോലെ തന്നെ ആത്മൈവ രിപുരാത്മന, രിപു ശത്രുവും ആ മനസ്സ് തന്നെയാകുന്നു. അതുകൊണ്ട് മനസ്സിനെ ഉയർത്തണം, ഇതാണ് നമ്മളുടെ ലക്ഷ്യം. മനസ്സാണ് ഏറ്റവും, കോണിയുടെ ഏറ്റവും ആദ്യത്തെ പടി മനസ്സാണ്, ചിന്തകളാണ്. അപ്പൊ അതുകൊണ്ട് അത് ബുദ്ധി കൊണ്ട്, ഈ സംസാര ഭ്രമത്തിൽ പെട്ടുപോയവരല്ലേ നമ്മളൊക്കെ, നമ്മളുടെ മനസ്സിനെ ബുദ്ധി കൊണ്ട്, നമുക്ക് ഭഗവാൻ വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്, അതുകൊണ്ട് വേണം മനസ്സിനെ ഉയർത്താൻ. അല്ലാതെ ഈ ആമ്പാറ്റയും ആനയും മണ്ടിയും വണ്ടും മീനും ഒക്കെ പറഞ്ഞല്ലോ, അതുപോലെ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പോയിട്ട് മനസ്സിനെ അധപ്പതിപ്പിക്കരുതേ എന്ന് പറഞ്ഞു. പിന്നെ ആത്മൈവഹ്യ ആത്മനോ ബന്ധു, എങ്ങനെയുള്ള ആത്മാവ്? വളരെയധികം ഉയർന്നിട്ടുള്ള യോഗാരൂഢൻ, ഉയരണം എന്ന ആഗ്രഹമുള്ള ആ മനസ്സാണ് നമ്മളുടെ ബന്ധുവായിട്ടുള്ളത്. എന്നാല് ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പായുന്ന മനസ്സാവട്ടെ നമ്മളെ ഭഗവാനിൽ നിന്നും അകറ്റാനാണ് ശ്രമിക്കുക. അങ്ങനെയുള്ള മനസ്സ് നമ്മളുടെ ശത്രുവായിരിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് മുന്നേറേണ്ടത്? മനസ്സിനെ മുന്നോട്ട് നയിക്കുക തന്നെ വേണം. സത്സംഗങ്ങൾ കൊണ്ടും സജ്ജനങ്ങളോടുള്ള വർത്തമാനം കൊണ്ടും സദ്ഗ്രന്ഥങ്ങൾ മാത്രം വായിക്കുന്നത് കൊണ്ടും ഭഗവാനെ നാമം ജപിക്കുന്നത് കൊണ്ടും അമ്പലങ്ങളിൽ പോകുന്നത് കൊണ്ടും അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്ത് സഹജീവികളെ സഹായിക്കുന്നത് കൊണ്ടും ഒക്കെയാണ് നമ്മുടെ മനസ്സ് മുന്നേറുക. അപ്പൊ അല്ലാതെ വേറെ ആരും നമുക്കത് ചെയ്തു തരില്ല. സ്വയം ആത്മാ തന്നെ, നമ്മൾ തന്നെ വേണം നമ്മളെ ഉയർത്താനായിട്ട്. ബുദ്ധി കൊണ്ട് നമ്മളുടെ മനസ്സിനെ ഉയർത്തണം, മനസ്സിനെ അധപ്പതിപ്പിക്കരുത്. ബുദ്ധി കാട്ടുന്ന നേർവഴിയിൽ കൂടെ മനസ്സ് പോവണം. എങ്ങനെയാണെങ്കിൽ ബുദ്ധി മനസ്സും നമ്മളുടെ ബന്ധുവാണ്, മുന്നോട്ട് നയിക്കുന്ന ആൾക്കാരാണ് ബന്ധുക്കൾ. അല്ലാതെ മനസ്സ് ഒരു കാര്യമില്ലാത്ത വെറുതെ ഓരോ ചിന്തകളുടെ പിന്നാലെ പോയാല് അതിന് ബുദ്ധി അനുവദിക്കുകയാണെങ്കിൽ നമ്മളുടെ ഉയർച്ചയെ തടയുന്ന ശത്രുവാണ് നമ്മളുടെ മനസ്സ്. നമ്മൾ രഥകൽപ്പന പറഞ്ഞു ആദ്യ ഭാഗത്ത്. അപ്പൊ അതിലെന്താ പറഞ്ഞത്? ബുദ്ധിയാണ് സാരഥി. ഒരു രഥം ആയിട്ട് നമ്മുടെ ശരീരത്തിനെ പറയുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ. അവര് തോന്നിയോടത്തേക്കൊക്കെ ഓടാനാണ് നിൽക്കുക കുതിര. അപ്പൊ അതിനെ എന്ത് ചെയ്യണം? കടിഞ്ഞാണിട്ടിട്ട് പിടിക്കണം. കടിഞ്ഞാൻ എന്താ? മനസ്സാണ്, മനഃപ്രഗ്രഹം. ആരാ കടിഞ്ഞാണ് പിടിക്കേണ്ട ആള്? ബുദ്ധിയാണ്. ബുദ്ധിയും സാരഥി, ബുദ്ധിയാണ് സാരഥിയായിട്ട് നമ്മൾ നയിക്കേണ്ടത്. പാർത്ഥസാരഥി, പാർത്ഥനെ ഭഗവാൻ കൃഷ്ണൻ നയിച്ചതുപോലെ നമ്മളുടെ തെളിഞ്ഞ ബുദ്ധി നമ്മളെ നല്ല വഴിക്ക് പോട്ടെ എന്ന് പറയുന്നു. പണ്ട് 2 ആടുകളുടെ കഥ പറയും. ആടുകള്, അത് വലിയൊരു കഥയുടെ ഒരു ഭാഗമാണ്. 2 ആടുണ്ടായിരുന്നു. അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ പറ്റാത്ത അത്ര ഇഷ്ടമായിരുന്നു. അങ്ങനെ കളിച്ച് തുള്ളിക്കളിച്ച് ആടുകൾ നടക്കുക. അങ്ങനെയല്ലേ, തുള്ളിച്ചാടിയിട്ടാണ് ആട്ടുകുട്ടികൾ നടക്കുക. ഒരാട് ഒരു പൊട്ടക്കിണറ്റിൽ വീണു. മറ്റേ ആടിന് ഇതിനെ രക്ഷിക്കണമെന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്ങനെയാ രക്ഷിക്കുക? ആടല്ലേ, പിടിച്ചു കയറ്റാനൊന്നും അതിന് പറ്റില്ല. അപ്പൊ അത് അതിന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് മണ്ണ് ഇങ്ങനെ കുറേശ്ശെ തല കൊണ്ട് ഇങ്ങനെ തള്ളി കുറെ പാട് പെട്ടപ്പോ എന്തായി? അടിയിൽ ഒരു ചെറിയൊരു പൊക്കമുള്ള സ്ഥലം ഉണ്ടായി, മണ്ണ് വീണു. അപ്പൊ അവിടേക്ക് ഈ കുഞ്ഞാട് കേറി. പിന്നെ അങ്ങനെ മുന്നോട്ട് വന്ന് ആട് അതൊന്ന് രക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെ നമ്മളെ രക്ഷപ്പെടാൻ അനുവദിക്കുന്ന, സഹായിക്കുന്ന ബുദ്ധിയാണ് നമ്മളുടെ ബന്ധു. നേരെ മറിച്ച് പൊട്ടക്കിണറ്റിലേക്ക് വീഴാണ് ചെയ്യുക ബുദ്ധി, നേരെ അല്ലാതെ നമ്മളെ നയിച്ചാല്. മനസ്സിന്റെ ശക്തി വളരെയധികം വലുതാണ്. അതിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. തലച്ചോറിന്റെ ശക്തിയും അതുപോലെ തന്നെ. അപ്പോ ചിന്തകളുടെ കൂട്ടാണല്ലോ മനസ്സ്. അതിന് അപാരമായിട്ടുള്ള ശക്തിയുണ്ട്. കേന്ദ്രീകരിച്ച് ഉപയോഗിച്ചാല് ഈ സൂര്യന്റെ കിരണങ്ങളൊക്കെ ഇങ്ങനെ ലെൻസ് കൂടെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ആക്കിയാല് കത്തിക്കാനുള്ള ശക്തി അതിനുണ്ട്. പഞ്ഞിയായാലും തിരിയായാലും ഒക്കെ കത്തും. അതുപോലെ നമ്മുടെ ചിന്തകൾ നല്ല വഴിക്ക്, നമ്മൾ നല്ലോണം ഒരു കാര്യം ആഗ്രഹിച്ചാല്
അത് നടക്കും എന്നാണ്. അതാണ് ഈ ഇവർക്കൊക്കെ യോഗികൾക്കൊക്കെ സിദ്ധികൾ കിട്ടൂലോ. വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാം, അല്ലെങ്കിൽ വെള്ളത്തിന്റെ അടിയിൽ സൗകര്യ മഹർഷിയുടെ കാര്യം പറഞ്ഞ പോലെ കുറെ കാലം ഇരിക്കാൻ പറ്റും, അല്ലെങ്കിൽ മറ്റുള്ള ഉറുമ്പുകളുടെയും പക്ഷികളുടെയും ഒക്കെ ഭാഷ മനസ്സിലാക്കാൻ പറ്റും, ഭാവിയിൽ എന്ത് വരുന്നു മുഴുവൻ കാണാൻ പറ്റും, പിന്നെ ശരീരത്തിനെ വലുതാക്കാം, ചെറുതാക്കാം, ആർക്കും കേൾക്കാത്ത കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അങ്ങനെയുള്ള സിദ്ധികളൊക്കെ മനസ്സുകൊണ്ട് മാത്രം നേടിയിരിക്കുന്നതാണ്, മനസ്സിന്റെ ശക്തിയാണിത്. അപ്പൊ അങ്ങനെയുള്ള നമ്മളുടെ മനസ്സിനെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ വഴി കാട്ടിക്കൊടുക്കാൻ നമ്മുടെ ബുദ്ധിക്ക് ശക്തിയാവണം. അധമ വിചാരങ്ങൾ അല്ലെങ്കിൽ പാഴ്ചിന്തകള്, മോശം വിചാരങ്ങളൊന്നും പറഞ്ഞ് അതിനെ അവസാദയെ, അതിനെ അധപ്പതിപ്പിക്കരുത്. ഏകാഗ്രത വർദ്ധിക്കണം. അതിനാണ് ഈ ധ്യാനവും പ്രാണായാമവും ഒക്കെ പഠിക്കുന്നത്. അങ്ങനെ ആത്മാവിന്റെ ഉന്നതിക്കായിട്ട് മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരാൻ എന്ത് വേണം? ബുദ്ധിയെ നമ്മൾ പരിശീലിപ്പിക്കണം. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ എന്ന ഭിക്ഷു പാടിയില്ലേ? ഭിക്ഷു ഭയങ്കര വളരെയധികം ധനവാനായിട്ടുള്ള ഭിക്ഷുവാണ്. അദ്ദേഹം കൊടുത്തില്ല, ഒരാൾക്കും ഒന്നും കൊടുക്കാതെ എടുത്തു വെച്ചു. പക്ഷെ പ്രായമായപ്പോഴും അയാളുടെ ശക്തിയൊക്കെ ചോർന്നു പോയി, വാക്കുകളുടെ ബലമൊന്നും ഇപ്പൊ കുറഞ്ഞു, ആരും അയാൾ പറയണതൊന്നും കേൾക്കാണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? എല്ലാവരും ഇയാളെ ആട്ടി പറഞ്ഞേക്ക് മേലേക്ക് തുപ്പാൻ വരെ തുടങ്ങി. അപ്പൊ അയാൾക്ക് മനസ്സിലായി, ഞാൻ ഈ കെട്ടിപ്പിടിച്ചുകൊണ്ട് വെച്ചതൊന്നും എനിക്ക് ഉപകാരമില്ല എന്ന് വിചാരിച്ചിട്ട് അതിനെയൊക്കെ വിട്ട് അയാൾ പുറത്തു പോയി റോട്ടിലിരുന്നു എന്നാണ്. ആരും ഒന്നും കൊടുത്തില്ല, കാരണം അയാൾ ആർക്കും ഒന്നും ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. അപ്പൊ ഭിക്ഷുഗീത എന്ന് പറഞ്ഞ ഭാഗവതത്തിലുണ്ട്, അതിലുള്ളതാണ് മനമേവ മനുഷ്യാന കാരണം ബന്ധമോക്ഷയും. പിശുക്കനായിട്ടുള്ള ആള് അവസാനം പാടണതാണ്. എന്റെ മനസ്സ് മാത്രമാണ്, അല്ലാണ്ട് എന്റെ ബന്ധുക്കളല്ല, ആരുമല്ല എന്റെ ഈ ഇപ്പൊ വന്ന ഈ ദുർഗതിക്ക് കാരണം മനമേവ, എന്റെ മനസ്സ് മാത്രാണ്. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്, ഉദ്ധരേത് ആത്മനാത്മാന, മനസ്സാണ് വലുത്. ആ മനസ്സിനെ നമ്മള് വളരെ അധികം ഉയർത്തണം. ഭാഗവതത്തില് ഇതേപോലെ തന്നെ പരീക്ഷിത്തിന് മനസ്സിലായില്ലോ, 7 ദിവസമേ ഉള്ളൂ ഇനി മരിക്കാൻ ആയിട്ട് എന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് ഗംഗാതീരത്ത് പോയിട്ട് ഏറ്റവും നല്ലത് എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പ്രായോപവേശമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് ഗംഗയുടെ തീരത്ത് പോയിട്ട് തെക്കോട്ട് തിരിഞ്ഞു, വടക്കേ തീരത്ത് പോയിട്ട് തെക്കോട്ട് തിരിഞ്ഞിരുന്നു എന്നാണ്. ദർഭ കൊണ്ട് ആസനമൊക്കെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം വലിയ വിഷ്ണു ഭക്തനായിരുന്നല്ലോ. പിതാമഹന്മാരൊക്കെ വിഷ്ണു ഭക്തരായിരുന്നു. പരീക്ഷത്തിന്റെ അച്ഛൻ ആരായിരുന്നു? അഭിമന്യു ആയിരുന്നു. അഭിമന്യുവിന്റെ അച്ഛൻ അർജുനനാണ്. മുത്തച്ഛൻ പാണ്ഡു ആയിരുന്നു. പാണ്ഡുവിന്റെ അച്ഛൻ ആരാണ്? ഭഗവാനാണ്. വ്യാസ ഭഗവാന്റെ അച്ഛൻ പരാശര മഹർഷിയാണ്. അങ്ങനെ തലമുറകളായിട്ട് വലിയ ഭക്തിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ് പരീക്ഷത്തിന്റെ തീരുമാനം ഏറ്റവും ശ്രേഷ്ഠമായിട്ട് വന്നത്. അപ്പൊ ഇത് കേട്ടറിഞ്ഞ് അന്ന് വിളിച്ചറിയിക്കാനോ മെസ്സേജ് അയക്കാനോ ഉള്ളതൊന്നും ഇല്ലല്ലോ. പറഞ്ഞു കേട്ടിട്ടാണ് എല്ലാ ശ്രേഷ്ഠരായ മുനിമാരും അവിടെ വന്നു ചേർന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ ആ മനസ്സിന്റെ ശക്തി കൊണ്ട് തന്നെയാണ് ശ്രീ ശുക മഹാമുനി അവിടെ വന്നു ചേർന്നതും പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളുടെ മനസ്സിനും ഉണ്ട് ഈ അതീവമായിട്ടുള്ള ശക്തി, അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഈ ശ്ലോകം കൊണ്ട് പറയുന്നത്. ഉദ്ധരേത് ആത്മനാത്മാന, മനസ്സിനെ ബുദ്ധി കൊണ്ട് ഉയർത്തണം. ആത്മാനം അവസാദയത്, ആ ബുദ്ധിയെ ഒരിക്കലും അധപ്പതിപ്പിക്കരുത്. അവസാദയത് ആത്മൈവഹി ആത്മനോ ബന്ധു, നേർവഴിക്ക് നയിക്കുമ്പോൾ നമ്മളുടെ ബന്ധുവും അതുപോലെ തന്നെ ആത്മൈവരിപുരാത്മന, നമ്മളെ ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മളുടെ ശത്രുവും നമ്മളുടെ മനസ്സ് തന്നെയാണ്. അതിനെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ഉയർത്തണം. ബുദ്ധിക്ക് നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കണം. അതാണ് ഈ സത്സംഗം, സൽശ്രവണം, സത്പുസ്തക പാരായണം, വേണ്ടാത്തതൊന്നും ചിന്തിക്കാതിരിക്കുക. അതൊക്കെയാണ് ബുദ്ധിയെ ഉയർത്താനുള്ള വഴി. പിന്നെ അതുപോലെ തന്നെ ഒപ്പം തന്നെ ജപിക്കൽ. ഇനി 6ാമത്തെ ശ്ലോകം ഇതിന്റെ തുടർച്ച തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് പറയുന്നത്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിത അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. കണ്ടോ എത്ര ആത്മാന്നാ പറഞ്ഞേക്കണേ.
ആത്മാവിനെ ആത്മാവ് കൊണ്ട് തന്നെ ജയിച്ചവന് ആത്മാനന്ദത്തിന് പാത്രമാവുന്നു അന്ധകരണം. അപ്പൊ അത് ബന്ധുവായിത്തീരുന്നു. മറിച്ച് അന്ധകരണം ആത്മാവിന്റെ ബന്ധു അല്ലാതിരിക്കുമ്പോ അത് നമ്മളെ ഒരു ശത്രുവിന്റെ പോലെ ഉപദ്രവിക്കും. പിന്നീട് ഭാവിയിലേക്കുള്ള വഴി അത് തടയും എന്നാണ്. ബന്ധു ആത്മാനം ആത്മനസ്തസ്യ. ആത്മാവിനെ ആത്മാവ് കൊണ്ട് തന്നെ ജയിച്ചവന് ബന്ധുവായിരിക്കും. അനാത്മനസ്തു ശത്രുത്വം. അങ്ങനെ ചെയ്യാത്തവന് അത് ശത്രുവായിരിക്കും. ഏതൊരു ജീവാത്മാവാണോ തന്റെ ബുദ്ധി കൊണ്ട് മനസ്സിനെ ജയിക്കുന്നത് അവൻ സ്വയം തനിക്കൊരു ബന്ധുവായി തീരും. അപ്പൊ നമ്മൾ മാത്രം മതി നമ്മളെ ഉയർത്താൻ. വേറെ ആരെയും അന്വേഷിച്ച് ഒരു ഗുരുവിനെ ഇപ്പൊ എവിടുന്നാ കിട്ടാന്നൊന്നും ആലോചിച്ചു പോകണ്ട. നമ്മളുടെ മനസ്സ് തന്നെ മതി. നമുക്ക് ഒറ്റ ബന്ധുവും വേണ്ട. അങ്ങനെയല്ലാന്ന് വെച്ചാല് ശത്രുവും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ ശാന്തി ആഗ്രഹിക്കുന്ന ആൾക്കാര് എങ്ങനെയാണ്? എപ്പോഴും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവുന്ന നമ്മളുടെ ഈ മനസ്സാണ്, നമ്മളുടെ ഈ ബുദ്ധിയാണ്. പണം ഉണ്ടെങ്കിൽ ബന്ധു, പണമില്ലെങ്കിൽ ഒരു ബന്ധമില്ല എന്നുള്ള, അല്ലെങ്കിൽ വലിയ സ്ഥാനത്തിരിക്കുമ്പോ കുറെ ആൾക്കാർ ചുറ്റും ഉണ്ടാവും, അതൊക്കെ മാറിയ ഉണ്ടാവില്ല. നല്ല സുഖത്തോടു കൂടി ഇരിക്കുമ്പോ കുറെ ഫ്രണ്ട്സ് വരും. വിഷമത്തില് അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളില് അനുകൂലമല്ലാത്ത സമയത്ത് ആരും ഉണ്ടാവില്ല. അങ്ങനെയല്ലാതെ എപ്പോഴും നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്, ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ആളാണ് ആര്? ഉറ്റ ബന്ധു. അങ്ങനെയുള്ള ബന്ധുവാണ് ഭഗവാൻ. ഭഗവാൻ ഇരിക്കുന്ന നമ്മളുടെ മനസ്സ്, നമ്മുടെ ഹൃദയം. അല്ലാതെ മുഖത്ത് നോക്കി പ്രശംസിച്ച് മാറി നിന്ന് നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരല്ലല്ലോ. ഏതാപത്തിലും അവർ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളുടെ മനസ്സ്. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ തന്നിട്ടുള്ളതാണ് നമ്മളുടെ ബുദ്ധി. ആ മനസ്സാണ് അല്ലെങ്കിൽ ആ ബുദ്ധിയാണ് നമുക്കൊരു വിലമതിക്കാനാവാത്ത നിധി. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ബന്ധുരാത്മാ ആത്മനസ്തസ്യ ഏന ആത്മൈവ ആത്മനാജിത. ഏതൊരു ആത്മാവാണോ തൻ്റെ ബുദ്ധി കൊണ്ട് തൻ്റെ മനസ്സിനെ ജയിക്കുന്നത് അനാത്മനസ്തത്വ ശത്രുത്വ. മറിച്ച് ആരാണോ ശത്രു രൂപത്തില് ആവുന്നത് അവൻ ശത്രുവാണ്, മറ്റേ ആള് ബന്ധുവാണ് എന്നാണ് അവിടെ പറയുന്നത്. അത്രേ ഉള്ളൂ. മറ്റേതിന്റെ തുടർച്ച തന്നെയാണ്. ഇനി 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാപമാനയോ. ആത്മാവിനെ ജയിക്കണം. അങ്ങനെയുള്ള ആളാണ് പ്രശാന്തനാവുക. അങ്ങനെയുള്ള ആൾക്ക് പരമാത്മാ സമാഹിത. സമാഹിത എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കും. അങ്ങനെയുള്ള ആളുടെ അടുത്ത് പരമാത്മാവ് എപ്പോഴും ഉണ്ടാവും. ജിത ആത്മന. ഇപ്പൊ എങ്ങനെയാണ് ആത്മാവിനെ ജയിക്കേണ്ടത് എന്ന് പറഞ്ഞല്ലോ. മനസ്സിനെ ജയിക്കേണ്ടത് ബുദ്ധി കൊണ്ടാണ്, നല്ല ചിന്തകൾ കൊണ്ടാണ്. അങ്ങനെ ജയിച്ചിട്ടുള്ള ആളുടെ കാര്യമാണ് ജിത ആത്മന. ആത്മാവിനെ മനസ്സിനെയും ബുദ്ധിയൊക്കെ സ്വാധീനത്തിലാക്കിയിട്ടുള്ള ആള് പ്രശാന്തനാവും. ഒരിക്കലും അയാൾക്ക് ദേഷ്യം വരില്ല, ആരെയും കുറ്റപ്പെടുത്തില്ല, അങ്ങനെയുള്ള മലിന വികാരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അയാൾ പ്രശാന്തനാവും. പരമാത്മാ സമാഹിതനാണ് അയാൾ. പരമാത്മാവിന്റെ ഭഗവാന്റെ അടുത്തിരിക്കുന്ന ആളാണ്. ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാപമാനയോ. അയാള് അക്ഷോഭ്യനായിരിക്കും. ഏതിലൊക്കെ? ശീതം വരുമ്പോഴും ഉഷ്ണം വരുമ്പോഴും, സുഖം ദുഃഖം, അതുപോലെ മാനം അപമാനം. ഒരാള് ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ ഒരാള് സന്തോഷമായിട്ട് കുറെ പൊക്കി പറഞ്ഞു, അതിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവാതിരിക്കുക എന്ന് പറഞ്ഞാല് അത് എളുപ്പമല്ല. പക്ഷെ അങ്ങനെ അക്ഷോഭ്യനായിട്ട് ഇരിക്കണം. ശാന്തത ഉള്ള, പുഞ്ചിരിക്കുക. ചീത്ത പറയുമ്പോഴും പുഞ്ചിരിക്കുക. നമ്മൾ ഗംഗയിൽ കുളിച്ചു വന്ന യോഗിയുടെ മേലേക്ക് വികൃതി പിള്ളേര് പലവട്ടം തുപ്പി എന്ന് പറഞ്ഞില്ലേ. ഓരോ പ്രാവശ്യം തുപ്പുമ്പോഴും അയാള് വീണ്ടും, ആ സന്യാസി പോയിട്ട് വീണ്ടും ഗംഗയിൽ കുളിക്കും. അവസാനം ഇവര് തോറ്റുപോയി വികൃതി പിള്ളേര്. ഇവര് ചോദിച്ചു, എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? എന്താ ഞങ്ങളോട് ദേഷ്യപ്പെടാത്തത് എന്ന് ചോദിച്ചപ്പോ ആ മുനി മഹർഷി എന്താ പറഞ്ഞത്? എന്തിനാണ് ഞാൻ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾ എനിക്ക് എത്രയാ 12 പ്രാവശ്യം ഗംഗയിൽ കുളിക്കാനുള്ള ഒരു അവസരമല്ലേ തന്നത്? അതിന് ഞാൻ നന്ദിയല്ലേ പറയേണ്ടത്? സാധാരണക്കാർക്ക് പറ്റുമോ അങ്ങനെ പറയാൻ?
അപ്പൊ അങ്ങനെയുള്ള ആളെയാണ് പ്രശാന്തനാണ്, അല്ലെങ്കിൽ പരമാത്മാവിന്റെ ഭഗവാന്റെ ഫ്രണ്ടാണ്, അടുത്തിരിക്കുന്ന ആളാണ് എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ജിത ആത്മന, മനസ്സിനെ ജയിച്ചവൻ, പ്രശാന്തനായിരിക്കും. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത, ഭഗവാന്റെ അടുത്തിരിക്കാണ്. ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാന അപമാനയോ, ഇതിലൊന്നും അയാൾക്ക് ഒരു പ്രത്യേകതയും തോന്നില്ല, എല്ലാം ഒരേപോലെ, എന്റെ വിധിയാണ്, ഞാൻ അനുഭവിച്ചേ പറ്റൂ എന്നുള്ള പോലെ എല്ലാത്തിനെയും എടുക്കുന്ന ആ ആളാണ് ഭഗവാന്റെ അടുത്തിരിക്കാൻ അർഹതപ്പെട്ട ആള് എന്നാണ് ഈ 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇന്ന് പഠിപ്പിച്ചതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം 5ാമത്തെയാണ്. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേ. അത് ഓർക്കണം മനസ്സിലേക്ക്. എന്തെങ്കിലും ദേഷ്യമോ എന്തെങ്കിലും ആഗ്രഹങ്ങളോ ആശകളോ ആവശ്യമില്ലാത്ത സമയത്ത് ഉറക്കം വരലോ ഒക്കെ ഉണ്ടാവുമ്പോ ഇതാ എന്റെ മനസ്സിപ്പൊ എനിക്ക് രിപു ആവാൻ പോണു, അതല്ലാതെ നല്ല വിചാരങ്ങള്, ഭഗവാന്റെ സ്മരണകള്, കുറച്ചു നേരം ധ്യാനിക്കണം അല്ലെങ്കിൽ നാമം ചൊല്ലണം, അങ്ങനെയൊക്കെ തോന്നുമ്പോ ആത്മാവ് മനസ്സിപ്പോ എന്റെ ബന്ധുവാണ് എന്നുള്ളത് നമ്മൾ അറിയണം. അതാണ് ഇനിയിപ്പോ 9 മണിയായില്ല. ആത്മൈവ, ആ ശ്ലോകം എന്തായാലും കാണാതെ പഠിക്കുകയും വേണം, അത് പ്രവൃത്തിയില് നമ്മൾ അനുഭവിക്കുകയും വേണം. നമ്മളുടെ മനസ്സ് നമ്മളുടെ ബന്ധു തന്നെ ആവണം, നമ്മളുടെ ബുദ്ധി നമ്മളുടെ വഴികാട്ടി തന്നെ ആവണം. ഇത്രയുള്ള ഒരു ശ്ലോകം കൂടി എടുക്കണോ? സമയമുണ്ടോ? നാളെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ചോദിച്ചാലും മതി കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ആശ്രയയുടെ ഫോം ഒന്ന് അയച്ചു തരാം ഗ്രൂപ്പിൽ. ആശ്രയയുടെ ഫോം ഗ്രൂപ്പിലിടാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രവീന്ദ്രൻ പ്രഭു ഇതിന് കൈ ഉയർത്തിയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മ്യൂട്ടാണ് പ്രഭു മാതാജി. അയ്യോ, മ്യൂട്ട് ഞാനും മാറ്റോ? അല്ല, പ്രഭു മ്യൂട്ടാക്കി വെച്ചിട്ടാണ്. കൈ ഉയർത്തിയിട്ടുണ്ട്. ശ്രീജ മാതാജിക്ക് മാറ്റാൻ പറ്റില്ലേ? ഓ, ഓക്കെ, നോക്കട്ടെ കേട്ടോ. അൺമ്യൂട്ടാണ് മാതാജി. രവീന്ദ്രൻ പ്രഭു എന്തിനാ കൈ ഉയർത്തി? മാതാജി, ആ ഫോം വാട്സാപ്പിൽ ഇടുമല്ലോന്ന്. ഫോം ഗ്രൂപ്പിലിടാട്ടോ. അതില് ഒരു മാല തൊട്ട് കുറച്ചും കൂടി ഒക്കെ ഉള്ളൂന്ന് വെച്ചാല് ആസ്പയർ എന്നുള്ള ഫോമാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്. 16 മാലയും ആ 4 പ്രിൻസിപ്പിൾസും ഒക്കെ പാലിക്കുന്നവര് മാത്രമേ ആശ്രയ എടുക്കാൻ പാടുള്ളൂ. ആശ്രയാണ് ഫില്ലപ്പ് ചെയ്യണമെന്ന് വെച്ചാല് നമ്മളുടെ ഒരു ഫോട്ടോ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. അത് ആ വൈഷ്ണവ തിലകവും ഒക്കെ ചാർത്തിയിട്ടുള്ള ഫോട്ടോ ആവണം എന്നൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പൊ ആശ്രയ ഫില്ലപ്പ് ചെയ്യണവര് ഒന്നുകൂടി ശ്രദ്ധിക്കണം. അത് കുറച്ചും കൂടി മുന്നേറിയിട്ടുള്ള ആൾക്കാർ അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. മറ്റേ ആസ്പയർ ഒരു മാല തുടങ്ങി ആർക്കും ഫില്ലപ്പ് ചെയ്ത് അയക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞ ഒരു കാര്യം, ഗൈഡിങ് ഡിവോട്ടി എന്നുള്ള സ്ഥലത്ത് നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ പേര് എഴുതണം. പിന്നെ ശിക്ഷാ ഗുരു എന്നുള്ള സ്ഥലത്ത് ഒന്നും എഴുതണ്ട, അങ്ങനെയാണ് പറഞ്ഞത്. ബാക്കിയെല്ലാം ഇതും ഫില്ലപ്പ് ചെയ്യണം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ക്ലാസ് നിർത്തട്ടെ. ഹരേ കൃഷ്ണ.